നമസ്കാരം. കേരളത്തിലുണ്ടായ മഹാപ്രളയത്തിൽ സഹായമായി നിരവധി തമിഴ് താരങ്ങളും മോഹൻലാൽ അടക്കമുള്ള തമിഴ് താരങ്ങളും എത്തിയതിന് പിന്നാലെ ഇപ്പോൾ നിരവധി സിനിമാ താരങ്ങൾ നേരിട്ട് സഹായത്തിനായി ഇറങ്ങിയിരിക്കുകയാണ്. ദിലീപ്, ഉണ്ണി മുകുന്ദൻ, അമല പോൾ തുടങ്ങിയവർ സജീവമായി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. സാനിറ്ററി നാപ്കിൻ, പുതപ്പുകൾ, വസ്ത്രങ്ങൾ, ഭക്ഷണപദാർത്ഥങ്ങൾ തുടങ്ങിയവയും ഇവർ നേരിട്ടെത്തിച്ചു. കൈയിനേറ്റ പരിക്കുമായാണ് അമല പോൾ എത്തിയത്. ഒരു തമിഴ് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് അമലയ്ക്ക് പരിക്ക് പറ്റിയത്. നേരത്തെ ഇന്ദ്രജിത്തും പൂർണിമയും ടൊവിനോയും സഹായവുമായി നേരിട്ട് ഇറങ്ങിയിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും നിരവധി താരങ്ങൾ എത്തുമെന്നാണ് കരുതുന്നത്.